ഹായ് ഫ്രണ്ട്സ്, VMS ഓഡിയോസ് ആൻഡ് ഇലക്ട്രോണിക്സ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മറ്റൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു 2.1ൻ്റെ ഒരു ഹോം തിയേറ്റർ സിസ്റ്റമാണ്. ഇതിൽ കസ്റ്റമർ പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റ് ഓഡിയോ ഔട്ട്പുട്ട് വരുന്നില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് ആ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നമ്മൾ നോക്കി അതിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പം നിലവിലുണ്ടായിരുന്ന ബോർഡിൽ വന്നിട്ടുള്ള കംപ്ലൈൻറ്റുകളൊക്കെ നമ്മൾ തീർത്തു. ഓക്കെ, പ്രോബ്ലം എല്ലാം സോൾവ് ആയിട്ടുണ്ട്. അപ്പം ഇനിയും ഇതുപോലത്തെ ഒരുപാട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് മാത്രമല്ല, ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ നോട്ടിഫൈ ഓൺ ആക്കി ഇടുകയും ചെയ്യണം.